ഈ പ്രതിരോധ ജാഥ ഇനിയിപ്പോ മാർച്ച് 12 ആയി, 18 ആണ് സമാപിക്കുക, 20 ആണ് ആരംഭിച്ചത്. ആരംഭം മുതൽ ഏറ്റവും വലിയ സ്വീകരണ പരിപാടികളാണ് കേരളത്തിലുടനീളം ഞങ്ങൾക്ക് വന്ന വഴിയിലൊക്കെ ലഭിച്ചിട്ടുള്ളത്. ഈ വരാൻ പോകുന്ന മേഖലയിലും ചിത്രം വ്യക്തമാവും. ഒരു തരത്തിലും നമുക്ക് അനുകൂലമല്ലാത്ത ഒരു സാഹചര്യമല്ല ഉള്ളത് എന്ന കാര്യം കേട്ടുന്നില്ല. KPPL കമ്പനി അഭിമാനകരമായ നിലയിൽ ഉയർത്തിക്കൊണ്ടുവന്ന ഗവൺമെന്റിന് വലിയ രീതിയിലുള്ള പിന്തുണ അർപ്പിച്ചുകൊണ്ട് അവിടെ തൊഴിലാളികൾ അതുപോലെ ജീവനക്കാരുൾപ്പെടെ എല്ലാവരും ഈ ജാഥയുമായി സഹകരിക്കുകയും അവരുടെ ആഹ്ലാദം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റബ്ബർ മേഖലയിലുള്ള ഫലപ്രദമായ അത് സംസ്കരിക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതിയും ഗവൺമെന്റ് നല്ലതുപോലെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാങ്ങിയ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെ അപ്പോൾ ഇന്നലത്തോടുകൂടി ഇവിടെയുള്ള കോട്ടയം ജില്ലയിലെ പര്യടന പരിപാടി പൂർത്തിയാക്കി. ഞങ്ങൾ ഇന്ന് രാവിലെ 10 മണിക്ക് ആലപ്പുഴ ജില്ലയിലെ അരൂരിലാണ് ആദ്യത്തെ സ്വീകരണ പരിപാടി. ആ തോവൂർ ആ മണ്ഡലത്തിലാണ്, തോവൂരാണ് നമ്മൾ എത്തിച്ചേരുക. ഒരു കാര്യം, സഹകരണ സംഘങ്ങളിൽ നിന്നും നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി രജിസ്ട്രാർ മുഖേന കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ സഹകരണ മേഖലയെ പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടി കുറച്ചു കാലമായി അമിത്ഷാ തന്നെ ആ വകുപ്പ് ഏറ്റെടുത്ത് കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കാരണം കേരളത്തിലാണ് സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കലവറ. അതിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടി വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്താൻ ശ്രമിച്ചപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടിട്ടാണ്. ഇത് സംസ്ഥാന ലിസ്റ്റിൽപ്പെട്ടതാണ്, കേന്ദ്ര വിധിൻ്റെ അകത്ത് നേരിട്ട് ഇടപെടേണ്ടതില്ല എന്ന കേസ് വിധിയോടുകൂടിയാണ് കുറേ കാര്യങ്ങൾക്ക് ആശ്വാസം കിട്ടിയത്. ഇപ്പോൾ വീണ്ടും പല വഴികളും തെറ്റായ വഴികൾ ഉപയോഗിച്ച് ഈ പറയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ രജിസ്ട്രാറിൽ നിന്ന് ഇതിൻ്റെ കണക്കുകളൊക്കെ ശേഖരിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു. സഹകരണ മേഖലയിലെ 90% ജനങ്ങളും അവരുമായിട്ടാണ് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. ആ മേഖലയെ തകർത്ത് കേരളത്തിൻ്റെ പുരോഗതി തന്നെ തടയുന്ന സമീപനമാണ് ഇതിൻ്റെ പിന്നിലുള്ള ഗൂഢ ലക്ഷ്യം എന്ന കാര്യത്തിൽ സംശയം. ഇപ്പോൾ ഞാനതിൻ്റെ മറ്റ് വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ഈ കേന്ദ്ര നീക്കത്തിനെതിരായി നല്ല ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്. വൻ കുംഭകോണം നടത്തിയ അദാനിയെ രക്ഷിക്കാൻ മോദി സർക്കാർ വീണ്ടും വളഞ്ഞ വഴിയിലൂടെ രംഗത്ത് എത്തിയിരിക്കുകയാണ്. അദാനിക്ക് ആദ്യ എയർപോർട്ടുകൾ നൽകി ആ എയർപോർട്ടിലെ അവിടെ ഉപയോഗിക്കുന്നവർക്ക്, യാത്ര ചെയ്യുന്നവർക്ക് കൊടുക്കേണ്ടിയിരുന്ന യൂസർ ഫീ 192 രൂപയും അതിപ്പോൾ ഏപ്രിൽ 1 മുതൽ 1025 രൂപയായി യൂസർ ഫീ മാറ്റാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് 1000 രൂപയ വർധനവുണ്ടാവുമെന്നുള്ളതാണ്. അദാനിയെ രക്ഷിക്കാൻ നടത്തുന്ന ഈ കൊള്ള, ഈ നീക്കം ശക്തിയായ പ്രതിഷേധം രൂപപ്പെടുത്തി എടുക്കേണ്ടതാണെന്നാണ് പറയാനുള്ളത്. 3 കൊടും ചൂടിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിനു വേണ്ടി വഴിയോര കേന്ദ്രങ്ങൾ, പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം കണ്ണീർ പന്തൽ എന്ന ആശയത്തോടുകൂടി അവർക്കാവശ്യമായ കുടിവെള്ളം ഇത് പരിഹരിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു കേന്ദ്രമെന്ന നിലയിൽ ഇപ്പോഴ് സംസ്ഥാന ഗവൺമെൻറ് തന്നെ, മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്ത് തണ്ണീർ പന്തൽ സ്ഥാപിച്ച് കുടിവെള്ളവും സംഭാരവും ORSഉം നൽകാനുള്ള പദ്ധതി തീരുമാനിച്ചിരിക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പണം അനുവദിക്കാനും തീരുമാനമായിട്ടുണ്ട്.
അപ്പോൾ പ്രളയവും നിപ്പയും കോവിഡ് 19ഉം എല്ലാം അതിജീവിക്കുന്നതിന് ജനങ്ങളെ സഹായിച്ച അതേ രീതിയിൽ കേരള ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ഒരു നിലപാട് കൂടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, വൈക്കം സത്യാഗ്രഹത്തിന്റെ 100ാം വാർഷികമാണ്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സംഭവത്തിന്റെ സാക്ഷി നാടാണ് നമ്മുടെ വൈക്കം. ആ വൈക്കം സത്യാഗ്രഹത്തിന്റെ വിവിധ കാര്യങ്ങളുണ്ട്. മഹാത്മാഗാന്ധിയുടെ പത്തും ഒന്ന് ചർച്ച നടത്തിയതും സമരം തുടർന്നതും ഉൾപ്പെടെയുള്ള നിരവധിയായ കാര്യങ്ങളുണ്ട്. അതിൽ ഇതെല്ലാം ചേർത്തുകൊണ്ട് പുതിയ തലമുറയെ പരമാവധി ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ശാസ്ത്രീയമായ പരിപാടികൾ ആസൂത്രണം ചെയ്തു പോകും എന്ന് തന്നെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ടും പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ജാഥയുടെ ആമുഖമായിട്ട് ഈ പത്രസമ്മേളനത്തിൽ പറയുന്നത്. കൃഷ്ണപിള്ളയുടെ കർമ്മഭൂമിയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടത് എല്ലാവർക്കും അറിയുന്നതാണ്. കൃഷ്ണപിള്ള മാത്രമല്ല, കൃഷ്ണപിള്ളയെ പോലെ തന്നെ വേറൊരു തരത്തിൽ ലോകപ്രശസ്തനായ മുഹമ്മദ് ബഷീറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജന്മനാടാണ് തലയോലപ്പറമ്പ്. ഞങ്ങൾക്കുള്ള ഈ തലയോലപ്പറമ്പ് എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നൊരു മമ്മൂട്ടി മമ്മൂട്ടി പക്ഷേ അത്രത്തോളം പറയാൻ സാധിക്കില്ല. മമ്മൂട്ടിയുടെയും ജന്മനാട് തന്നെയാണ് ചെമ്പു. ഇവരേണ്ട കാര്യമില്ല. ഞങ്ങൾ മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവരെല്ലാം നാട്ടിന് നൽകിയിട്ടുള്ള മഹത്തായ ഒരു പ്രദേശം തന്നെയാണ്. അതിന് ആ രീതിയിലുള്ള ആദരവ് കേരളം കാണിക്കുന്നുണ്ട്. അതാണ് അത് സംബന്ധിച്ച് പറയാൻ. അല്ല, പാർട്ടി ആചരിക്കുന്നത് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പുരോഗമനപരമായ മൂല്യങ്ങളെല്ലാം ഉൾക്കൊള്ളാനും അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും സി പി എമ്മിന് യാതൊരു പ്രയാസവും ഇല്ല. യോഗം നടന്നിട്ട് ഇനിയും പരിപാടി സംഘടിപ്പിക്കും. 75ാം വാർഷികം ഏറ്റവും ഗംഭീരമായിട്ട് ബി ജെ പി എന്താ ആദരിക്കുക? ഇതിനു വേണ്ടി വരുന്നു. ഈ വർഷം ഇപ്രാവശ്യം വരുന്നുണ്ട്. അവർക്ക് ചരിത്രത്തിൽ വള്ളി കാര്യം ഇതിന്റെ പേരില്ല. അത് ചരിത്രത്തിൽ പേരുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അത് ബോധപൂർവമാണ്. അതല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ദേശീയ പ്രസ്ഥാനത്തിനും നവോത്ഥാന പ്രസ്ഥാനത്തിനും അതിന്റെ തുടർച്ചയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും നല്ല രീതിയിൽ ഈ സത്യാഗ്രഹങ്ങളൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. പരസ്പര പൂരകമായ ബന്ധം. ആർ എസ് എസിനൊന്നും ഇല്ല, സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് തന്നെ ഇല്ല. എന്തിനു വേണ്ട ഈ ഈ ജാതിക്കെതിരായിട്ടുള്ള സമരത്തിൽ പറയാൻ? ജാതി അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? മനുസ്മൃതിയല്ലേ? മനുസ്മൃതിക്കാർക്ക് ബന്ധു വന്നിരിക്കുന്നു. പട്ടികജാതിക്കാരൻ പട്ടികവർഗക്കാരൻ അതല്ലേ അന്ന് ഗാന്ധിയോട് ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹി പറഞ്ഞത്? ഗാന്ധി നിർദോഷമായി ചോദിച്ചതാണ്. നിങ്ങളുടെ ഈ നാല് വൈക്കം ക്ഷേത്രത്തിന് നാല് കവാടങ്ങളുണ്ടല്ലോ, നാല് വാതിലുകളുണ്ടല്ലോ. അതിന്റെ മുമ്പിലൂടെ എത്ര പട്ടി പോകുന്നുണ്ട്, എത്ര നായ ഈ പശു പോകുന്നുണ്ട്, എത്ര പൂച്ച പോകുന്നുണ്ട്, എത്ര ജീവജാലങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് എന്തേ നിങ്ങൾ ഈ പാവപ്പെട്ട ഹരിജനം ഉൾപ്പെടെയുള്ള പിന്നോക്കം നിൽക്കുന്നവർക്ക് യാത്ര അനുവദിക്കാതെ എന്ന് ചോദിച്ചപ്പോൾ അതിന് പറഞ്ഞ മറുപടി ഉണ്ട്, ഫോർമാറ്റി ഉണ്ട്. എന്താ പറഞ്ഞറിയോ? ഇതിനേക്കാളെല്ലാം മ്ലേച്ഛമാണ് ഈ പെറ്റകൾ എന്നാണ്. അത് ആർ എസ് എസ്. അപ്പോൾ അവർ ആചരിക്കുന്നതുമായി നമ്മൾ താരതമ്യം ചെയ്യണ്ട. ശരി, അവസാനിപ്പിക്കാം അല്ലേ? നാടകം നാടകം നാടകത്തിൻ്റെതായ രീതിയിൽ പോവും. അതിനെ വിശകലനം ചെയ്യുന്നവർക്ക് വ്യാഖ്യാനിക്കുന്നവർ പണ്ടേ അങ്ങനെ അത്ര സ്വാതന്ത്ര്യമുണ്ട്. എല്ലാവർക്കും എല്ലാ കലാരൂപങ്ങളെയും വിമർശിക്കാം. എല്ലാ കലാകാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിമർശനങ്ങൾ എഴുതാം. അവർക്ക് ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ അധികാരത്തിനെയും ഞങ്ങളാരും ചോദ്യം ചെയ്യുന്നില്ല. അവർക്ക് നാടകം അവതരിപ്പിക്കാനുള്ള അവകാശവും അതിന് ചോദ്യം ചെയ്യാനുള്ള ജനാധിപത്യ അവകാശവും നിരാതള്ളികളിൽ അത്രയും കൊണ്ടു വരും. ഇത്ര അത് നമുക്ക് ആലോചിക്കുന്നുണ്ട്. വളരെ സീരിയസ് ആയിട്ട് ആലോചിച്ച ആവശ്യമായ നിലപാട് നടത്താം. നമുക്ക് നടപ്പിലാക്കാം. സർക്കാരിന് ഉത്തരവാദിത്തമൊക്കെ ഉണ്ട്. സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്, കോർപ്പറേഷൻ ഉത്തരവാദിത്തമുണ്ട്, ജനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോൾ ഒരു ഗവൺമെന്റിന്റെ കാലത്തുണ്ടായ
കൂമ്പാരമൊന്നുമല്ല, ഇതൊക്കെയോ നൂറ്റാണ്ട് പതിറ്റാണ്ടുകളായിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടത് പരിഹരിക്കാൻ ആവശ്യമായ നല്ല ജാഗ്രതയായ പണി തന്നെയാണ് ഗവൺമെൻറ് ഏറ്റെടുത്ത് നടത്താൻ. കൊല്ലം മാതൃകയിലേക്കൊക്കെ നമുക്ക് കൈകാര്യം ചെയ്ത് പോകാൻ സാധിക്കും. അല്ല, അത് മനസ്സിലാക്കുമ്പോഴല്ലേ കൃത്യമായിട്ട് അത് അതിന്റെ പ്രതിവിധി കണ്ടുപിടിക്കുക. ആ പ്രതിവിധി പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അവിടെയുള്ള ആളുകൾക്ക് മാസ്ക് ധരിക്കണം എന്ന് പറഞ്ഞു. ആക്ഷേപങ്ങൾ പരിശോധിക്കും, എന്തൊക്കെ ആക്ഷേപങ്ങളും പരിശോധിക്കും. അതാ പറഞ്ഞത് പരിശോധിച്ച ആവശ്യമായ നിലപാട് ചെയ്യും. അതിലിപ്പോ ആർക്കാ തർക്കുന്നു, ആർക്കൊക്കെയാണ് ഇതിന്റെ ഉത്തരവാദിത്വമെന്ന് ഗൗരവപൂർവ്വം പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. എറണാകുളത്തെ പറഞ്ഞാണ് മുഖ്യമന്ത്രി തന്നെ ആ കാര്യം വ്യക്തമാക്കിയത്. അങ്ങനെയുള്ള ആരോപണമൊന്നും ശരിയല്ല, കാരണം തദ്ദേശ വകുപ്പ് കൃത്യമായിട്ട് റിവ്യൂ ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ മുമ്പോട്ടേക്ക് പോയത്. ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് കോൺട്രാക്ടറെയും അതുപോലെ തന്നെ മേയർ ഉൾപ്പെടെ വിളിച്ചു ചേർത്ത് റിവ്യൂ പരിശോധിച്ചതാണ്. പരിശോധിച്ചിട്ടുണ്ട്, അതുപോലെ പരിശോധിച്ചിട്ടേ ചെയ്യും.